അവരിതിൽ ആവർത്തിച്ച് പറയുന്നു, ഞങ്ങളാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ ഇടതുപക്ഷത്തെ ജയിപ്പിച്ചത്. ഇതിന്റെ അവസാനത്തിൽ സത്യം പറയുന്നുണ്ട്, ഒരു കള്ളം 100 വട്ടം ആവർത്തിച്ചാൽ സത്യമാവില്ല. അത് ബോധ്യപ്പെട്ടു, അത് സംഭവിച്ചിട്ടുണ്ട്. ആ കാര്യം ഒരു സംബന്ധിച്ചോട്ടെ പറയുന്നത്, ഒരു കള്ളം 100 വട്ടം ആവർത്തിച്ചാൽ സത്യമാവില്ല. ഇതേ പ്രസിദ്ധീകരണത്തിന്റെ അവസാന പേജിന് വളരെ മനോഹരമായിട്ട് ചേച്ചി എഴുതിയിരിക്കുന്നു. ഇവരിന്ന് പറയുന്നു, ഞങ്ങൾ അങ്ങനെ ഒരു സ്ഥാനാർത്ഥി നിർത്തിയിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇവിടെ തൊട്ടടുത്തുള്ള മാധ്യമ സമ്മേളനം അത് നടന്നു കഴിഞ്ഞപ്പോൾ കേട്ട ആളുകൾ ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഞങ്ങളുടെ ശബ്ദം ശ്രവിച്ചുകൊണ്ട് ആ ബിൽഡിംഗിന്റെ മുകളിൽ നിൽക്കുന്ന സുഹൃത്തുക്കളുണ്ടല്ലോ. നിങ്ങൾ വളരെ മനോഹരമായി കേൾക്കണം, നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത്, വളരെ മനോഹരമായി നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഇറക്കിയ മുഖപത്രമാണ് നിങ്ങളുടെ മഴദിന സമ്മേളനത്തിന്, നിങ്ങൾ ഇറക്കിയ മുഖപത്രം ഇതാണ് അവരുടെ മുഖപത്രം. നേരത്തെ റഹ്മാൻ ഫൈസൽ സ്വാതപ്രസംഗത്തിൽ സൂചിപ്പിച്ച പത്രം, സ്വന്തം കേന്ദ്രത്തിൽ നിന്ന് അടിച്ചുകൊണ്ട് വന്ന പാറന്നൂരിന്റെ ലേഖനമടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് വീട് വീടാതിനെ കൊണ്ടു നടന്നത് 2009 ഏപ്രിൽ 14 ചൊവ്വ മഴദിന സമ്മേളനത്തിന്റെ പ്രഭാഷണമാണ്. ഈ പ്രസംഗത്തിൽ ഇതിന്റെ ഒരു ഫോട്ടോയും അടിക്കുറിപ്പുണ്ടെന്ന് ഞാൻ വായിക്കാം. ഡോക്ടർ ഹുസൈൻ കണ്ടത്താണിയെ ഇവിടെ സ്വനാത്തിന് നേതൃത്വം കൊടുക്കുന്ന തങ്ങൾ കെട്ടിപ്പിടിക്കുന്ന രംഗം. അങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നു, സുന്നികൾ ഏറ്റെടുത്തു, സുന്നികൾ ഏറ്റെടുത്തു. എന്നിട്ട് പറയുന്നു, എൻ കൗമിയം വേദിയിലെത്തിയ പൊന്നാനി മണ്ഡല സ്ഥാനാർത്ഥി ഡോക്ടർ ഹുസൈൻ കണ്ടത്താണിയെ മഹാസംഗമത്തിന്റെ നായകൻ സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങൾ ആലിംഗനം ചെയ്ത് സ്വീകരിക്കുന്നു. അപ്പൊ സുന്നികൾ ഏറ്റെടുത്തു, നിങ്ങൾ ഏറ്റെടുത്തോ കുടുങ്ങി. അതാണ് ഇപ്പൊ കണ്ട ഏറ്റവും വലിയ കാര്യം. നിങ്ങളൊരാളെ ഏറ്റെടുത്തോ, അവൻ അബദ്ധത്തിൽപ്പെട്ടുപോയി. എന്നിട്ട് നിങ്ങളുടെ പ്രസംഗത്തിന്റെ ഹെഡ് എന്താണ്? കത്തി കൊണ്ട് കുത്തിയവരെ ചൂണ്ടുവിരൽ കൊണ്ട് പാഠം പഠിപ്പിക്കണം. കണ്ട, കത്തി കൊണ്ട് കുത്തിയവരെ ചൂണ്ടുവിരൽ കൊണ്ട് പാഠം പഠിപ്പിക്കണം. ഇത് പറയാൻ കാരണം എന്നറിയോ? കോഴിച്ചറിയിൽ ഞങ്ങൾ സമ്മേളനം നടത്തിയപ്പോൾ ബഹുമാനപ്പെട്ട സമത്തിര ജനസംഘടി പ്രസംഗിച്ചിരുന്നു, മൻ റാമുങ്കറൻ ഫല്യു ഐ റുഹുബിയതിഹി. ദീനിനെതിരെ, ഇസ്ലാമിനെതിരെ നമ്മുടെ മദ്രസകൾക്കും മതസ്ഥാപനങ്ങൾക്കും മതവിശ്വാസത്തിനുമെതിരെ കടന്നു കയറിയ ആളുകൾ, അവരെ നിങ്ങൾ മൻ റാമുങ്കറം ഫല്യു ഐ റുഹുബിയതിഹി, കൈകൊണ്ട് നിങ്ങൾ അതിനെ തടുക്കണമെന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞിരുന്നു. ആ ആഹ്വാനം കേരളത്തിൽ ഞങ്ങൾ സ്വീകരിച്ചു. ബഹുമാനപ്പെട്ട ദൈനുൽ ഉലമയുടെ ആഹ്വാനം മുസ്ലിം ഉമ്മത്ത് സ്വീകരിക്കുകയും സ്വനാത്തുകളുടെ ആഹ്വാനം ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. എന്താ നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത്? ഞാൻ അതിന്റെ ആ ലീഡ് ന്യൂസിന്റെ പ്രസക്ത ഭാഗം വായിക്കാം. വളരെ വ്യക്തമായ ഒരു സ്വലാത്ത് നഗർ, സുന്നികൾക്ക് നേരെയുള്ള സാമുദായിക പാർട്ടിയുടെ ആക്രമണങ്ങൾക്ക് തിരിച്ചടി നൽകണമെന്ന്, ഇതിനെതിരെ വിധി എഴുതണമെന്നും മഴദിന സമ്മേളനം ആഹ്വാനം ചെയ്തു. തങ്ങളെ സ്നേഹിച്ചവരെ തിരിച്ചും സഹായിക്കുമെന്നും തങ്ങളുടെ മുൻ നിലപാടുകൾ മാറ്റം വരുത്തിയിട്ടില്ലെന്നും നേതാക്കൾ പറഞ്ഞു. സുന്നികളെ ആശയക്കുഴപ്പത്തിലാക്കി രാഷ്ട്രീയ മുതലെടുപ്പ് സാധ്യമാവില്ലെന്നും സമ്മേളനം മുന്നറിയിപ്പ് നൽകി. പൊന്നാനി മണ്ഡല സ്ഥാനാർത്ഥി ഡോക്ടർ ഹുസൈൻ കണ്ടത്താണിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിൽ നമ്മെ സഹായിച്ചവരെ സഹായിക്കാൻ സുന്നികൾ തയ്യാറാവുമെന്ന് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി എൻ കൗമിയം സന്ദേശത്തിൽ വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ സന്ദേശം തൊട്ടിപ്പുറത്ത് എൻ കൗമിയത്തിൽ വന്ന അഖിലേന്ത്യാ നേതാവിന്റെ ഫോട്ടോ. അഖിലേന്ത്യാ നേതാവ് എന്താ പറഞ്ഞത്? സുന്നികൾക്ക് ഗുണം കിട്ടുന്നവരെ എപ്പോഴും സഹായിക്കും, അല്ലാത്തവരെ തോൽപ്പിക്കുകയും ചെയ്യും. സുന്നികളെ ഭിന്നിപ്പിക്കാമെന്ന് ആരും വ്യാമോഹിക്കണ്ട. ഞാൻ തന്നെ ചെയ്തോളാം, ആരും ചെയ്യണ്ട. അകാരം ഞാൻ ഏറ്റെടുത്തു. സുന്നികളെ നിങ്ങൾ ആരും ഭിന്നിപ്പിക്കണ്ട, അതിന് ആരും അനുവദിക്കില്ല. അതൊക്കെ മൂപ്പര് ചെയ്യുന്ന അതിന്റെ അർത്ഥം. ആ പ്രവർത്തനം വളരെ ഭംഗിയായി അദ്ദേഹം നിർവഹിച്ചു വരുന്നുണ്ട്. എന്നിട്ട് ഈ പത്രത്തിൽ മറ്റൊരു കാര്യം ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കും. നിങ്ങൾ സുന്നികളെ കത്തിയെടുത്ത് കൊന്നവരെ തെരഞ്ഞെടുപ്പിൽ വിരൽ കൊണ്ട് നേരിടുമെന്ന് സ്വാഗത പ്രസംഗം നടത്തിയ SYS ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി പറഞ്ഞു. മാത്രമല്ല, കുണ്ടൂർ ഉസ്താദിന്റെ മകൻ കുഞ്ഞുവിന്റെയും അമ്പരക്കണ്ടിയിൽ അബ്ദുൽ ഖാദറിന്റെയും ലീഗ് ഹുങ്കിൽ മനംനൊന്ന ഗുരുവജ്യന്മാരുടെ ഗുരു OK ഉസ്താദിന്റെയും തിക്താനുഭവങ്ങൾ അനുസ്മരിച്ചുകൊണ്ടായിരുന്നു കൂറ്റമ്പാറയുടെ പ്രസംഗം. OK ഉസ്താദ് ആർക്കാ വോട്ട് ചെയ്തതെന്ന് ചെറിയൊരു ഉസ്താദ് ഇപ്പൊ പറഞ്ഞല്ലോ. അതവിടെ കേട്ടു നിൽക്കുന്ന കുട്ടികൾ ഇവരൊക്കെ വരുമ്പോ ഒന്ന് പറഞ്ഞു കൊടുക്കണം. അത് മനോഹരമായി നിങ്ങളെ നേതാക്കളെ തെരിയപ്പെടുത്തണം. മാത്രമല്ല, പൊന്നാനിയിലെയും മലപ്പുറത്തെയും ഇടതുപക്ഷ സ്ഥാനാർത്ഥികളും വേദിയിലുണ്ടായിരുന്നു. ഏറെക്കുറെ സമ്മേളനം തീർന്ന ശേഷമാണ് DK ഹംസ സ്റ്റേജ് വിട്ടത്. ഡോക്ടർ ഹുസൈൻ അടുത്താണ് ഈ കടന്നു വരുമ്പോൾ സദസ് തെക്കുബീർ മുടക്കി ഇളകി മറിഞ്ഞത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. എന്താണത്? വല്ല മൃഗങ്ങളും വരുമ്പോ പെരുന്നാക്ക് തെക്കുബീർ ചെല്ലണമെന്ന് പറഞ്ഞ പോലെ ഇയാൾ ഇറക്കാൻ കൊണ്ടുപോയിരുന്നോ? ആ വെറുതെ തെക്കുബീർ ചെല്ലി ഇയാളെ പെടുത്തിയില്ലേ? ഇളകി മറിഞ്ഞു സദസ്. ഡോക്ടർ രണ്ടത്താണ് എൻ കൗമിയം വേദിയിൽ താരമായി നല്ല സിനിമാ സ്റ്റൈൽ ഹെഡിട്ട് മനോഹരമായിട്ട് എഴുതുക. എന്താ എഴുതുന്ന നോക്കൂ നിങ്ങൾ. ഡോക്ടർ രണ്ടത്താണിയുടെ ഫോട്ടോ വെച്ചിട്ട് മലപ്പുറം പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലെ ഇടത് പൊതുസ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ ഹുസൈൻ രണ്ടത്താണിക്ക് സുന്നി നേതൃത്വത്തിന്റെയും അണികളുടെയും പൂർണ്ണ പിന്തുണ. എന്നാ ഉറപ്പാ പരാജയപ്പെട്ടു. ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ സുന്നി എന്നുള്ള കുത്തക ദയവ് ചെയ്ത് നിങ്ങൾ ഒഴിവാക്കണം. സമത്ത എന്ന പേരും സുന്നി എന്ന നാമവും തൽക്കാലം നിങ്ങൾ മാറ്റിവെക്കാൻ തയ്യാറാകണം. വെറുതെ സുന്നികളെ മാനം കെടുത്താനുള്ള ഏർപ്പാട് നോക്കുന്ന നിങ്ങൾ. സുന്നികൾക്ക് ഇങ്ങനെ മാനം കെടാൻ പറ്റൂല. സുന്നികളുടെ നേതാക്കളുടെ പ്രഖ്യാപനം നടത്തിയാൽ സമൂഹം അത് ഏറ്റെടുത്ത പാരമ്പര്യമേ കേരളത്തിലുള്ളൂ. ബഹുമാനപ്പെട്ട സമത്ത കേരള ജമ്യത്തിലൂടെ പാരമ്പര്യം അതാണ്.
നോക്കൂ, ഇന്നലെ മലപ്പുറം മഴദിൻ എൻകോമിയ നഗരിൽ നടന്ന മഹാസമ്മേളനത്തിന്റെ വ്യക്തമായ സന്ദേശം ഡോക്ടർ ഹുസൈനെ വൻ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കാനായിരുന്നു. അതായിരുന്നു സന്ദേശം, വൻ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കാൻ. എന്നിട്ട് പറയുന്നു, എൻകോമിയ നഗറിലേക്ക് ഡോക്ടർ ഹുസൈൻ നടത്താൻ കടന്നു വന്നത് ജനസാഗരത്തെ ആവേശഭരിതമാക്കി. പൊന്നാനിയുടെ ചരിത്രം തിരുത്താൻ പടക്കിറങ്ങിയ ചരിത്ര ഗവേഷകനെ തെറ്റിപ്പിരിച്ചൊല്ലിയാണ് പ്രസിദ്ധീകരിച്ചത്. വേദിയിലും സ്ഥാനാർത്ഥി നിറഞ്ഞു നിന്നു. മഹാസമ്മേളനത്തിന്റെ നായകൻ സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങൾ ഡോക്ടർ രണ്ടത്താണിയെ ആശ്ലേഷിച്ചു സ്വീകരിച്ചു. സുന്നി പ്രസ്ഥാനത്തിന്റെ പടത്തലവൻ ശൈഖുന കാന്തപുരത്തിന്റെ മുമ്പിലെത്തിയപ്പോൾ ക്യാമറകൾ നിറഞ്ഞു മിന്നി. ഈ മഹല്ലില് ഒരുപാട് കല്യാണത്തിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കല്യാണം മുടക്കിയ അനുഭവം ഉണ്ടല്ലോ ഈ നാട്ടുകാർക്കുണ്ടാവും. ഈ മഹലിൽ ഒരുപാട് കല്യാണങ്ങൾ നേരത്തെ ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട തങ്ങൾ ഫോട്ടോ പാടില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ ഫോട്ടോയിൽ തങ്ങളെ കൊള്ളാത്ത പ്രശ്നമുള്ളൂ, അത്രയുള്ളൂ. നോക്കൂ നിങ്ങൾ, ഞാൻ കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല പറയുന്നത്. സുന്നി പ്രസ്ഥാനത്തിന്റെ പടത്തലവൻ സൈഫുന കാന്തപുരത്തിന്റെ മുമ്പിലെത്തിയപ്പോൾ ക്യാമറകൾ നിറഞ്ഞു മിന്നി. സദസ്സിനെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് പ്രസ്ഥാനത്തിന്റെ പരമാധ്യക്ഷൻ സൈദുദ്ദീമാൻ അൽ ബുഹാരി ഉള്ളാൽ ഡോക്ടർ രണ്ടത്താണി അനുഗ്രഹിച്ചതും ജനലക്ഷകരെ ആവേശഭരിതരാക്കി. ഇനി ആരാ കൂട്ടരെ നിങ്ങൾക്ക് അനുഗ്രഹിക്കാൻ ബാക്കിയുള്ളത്? ഈ മൂന്ന് പേരും മനോഹരമായി അനുഗ്രഹിച്ചിട്ട് ഈ രീതിയിൽ തോൽക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ സംഘടന പിരിച്ചുവിട്ട് സമത്തെ ലയിക്കലല്ലേ നല്ലത്? സമത്ത കേരള ജമ്മിയത്തിനുമുള്ള നേതാക്കളുടെ ആഹ്വാനം നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. സമ്മേളന വേദിയിൽ നിന്നിറങ്ങിയ സ്ഥാനാർത്ഥിയെ ജനങ്ങൾ പൊതിഞ്ഞു. പ്രവർത്തകരുടെ സ്നേഹ വായ്പകൾക്ക് മുന്നിൽ അദ്ദേഹം കീഴടങ്ങി. വൻഭൂരിപക്ഷത്തിൽ താങ്കളെ ഞങ്ങൾ വിജയിപ്പിക്കുമെന്ന് ജനക്കൂട്ടത്തിലും വിളിച്ചു പറയുന്നത് കേട്ടു. ഇതൊക്കെ അസാധു വിശ്വസിച്ചു. മാത്രമല്ല ഇയാളും വിശ്വസിച്ചു. ഇയാൾ വരുമ്പോ 313 കാറിന് അകമ്പടിയോടെ കൊണ്ടുവരാൻ കരിപ്പൂർ എയർപോർട്ടിൽ എല്ലാ സജ്ജീകരണം ഒരുക്കി. അതിന് കൊടികെട്ടി ആളുകൾ കാത്തുനിന്നു. പായസം വെച്ചതുവരെ വൃത്തിയായിപ്പോയി. അത്ര ഉറപ്പായിരുന്നവർക്ക് എന്തായാലും സമ്മേളനം ഭംഗിയായി നടത്താമെന്നും അത് വിജയിക്കുമെന്നുമുള്ള വലിയ സന്തോഷം ഇവർക്കുണ്ടായിരുന്നു. ഈ പത്രത്തിൽ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. കൂട്ടത്തിലൊരു വാർത്ത കോൺഗ്രസ് സഹോദരങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. എൻകോമിയം ചെന്നിത്തലയുടെ തന്ത്രം പാളി. ഈ പത്രത്തിൽ ചെന്നിത്തലയുടെ തന്ത്രം പാളി. എന്താ പറയുന്നത്? മലപ്പുറം എൻകോമിയം സമാപന സമ്മേളനത്തിൽ ലീഗിനെതിരായ പ്രഖ്യാപനങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള KPCC പ്രസിഡന്റ് രമേശ് ചെന്നിത്തലയുടെ ശ്രമം പാളി. ഇന്നലെ ഉച്ചവരെ മലപ്പുറത്ത് തങ്ങി. സമ്മേളന പരിപാടികളിൽ ലീഗിനെതിരെ ഉണ്ടായേക്കാവുന്ന പ്രഖ്യാപനങ്ങൾ തടയാനായിരുന്നു ചെന്നിത്തലയുടെ നിയോഗം. ലീഗിന്റെ താൽപര്യപ്രകാരമായിരുന്നു ചെന്നിത്തലയുടെ ശ്രമങ്ങൾ, പക്ഷേ അത് ഫലിച്ചില്ല. സ്വാഗത പ്രസംഗം മുതൽ മുഖ്യപ്രഭാഷണവും പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിമടക്കമുള്ള പ്രധാന നേതാക്കളുടെ ആഹ്വാനങ്ങൾ മുഴുവനും ലീഗ് സ്ഥാനാർത്ഥിക്കെതിരെ വിധി എഴുതാനായിരുന്നു. ലീഗ് രാഷ്ട്രീയത്തിന്റെ കത്തിപ്പെരുമാറ്റങ്ങൾക്കെതിരെ തെരഞ്ഞെടുപ്പ് വേളയിൽ കൈവിരൽ കൊണ്ട് കുത്താനായിരുന്നു സമ്മേളനത്തിന്റെ പൊതു ആഹ്വാനം. അപ്പൊ ഇത്രമാത്രം തങ്ങളുടെ മുഴുവൻ നേതാക്കളെയും വിളിച്ചു വരുത്തി ഈ രീതിയിൽ ഒരു ആഹ്വാനം കൊടുത്തിട്ട് കേരളത്തിലെ സുന്നി പ്രസ്ഥാനങ്ങൾക്കിടയിൽ ഒരു ചലനവും ഇത് നടത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്താ ഇതിന്റെ അർത്ഥം? പിന്നെ 2004 നിങ്ങൾ ലീഗിന് വോട്ട് വർച്ച് ചെയ്തു എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? നിങ്ങൾ ലീഗിനെതിരെ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? പച്ചമലയാളത്തിൽ പറഞ്ഞാൽ ചെർമൻ കാഫറായി എന്ന് പറഞ്ഞ പോലല്ലേ? അത്രയല്ലേ അർത്ഥം? നിങ്ങൾ നേരത്തെ തന്നെ അവർക്ക് വോട്ട് ചെയ്യുന്ന ആളുകളല്ലേ? പിന്നെ പ്രത്യേകമായി നിങ്ങൾ ലീഗിനെതിരെ ചെയ്തു എന്ന് പറയേണ്ട കാര്യമുണ്ടോ? ആ ഒരു സമീപനമാണ് നിങ്ങൾ ഈ സമൂഹത്തിന് കാണിച്ചിട്ടുള്ളത്. മാത്രമല്ല നിങ്ങൾ നോക്കൂ, മൂന്ന് പത്രം ഇറക്കിയതിന്റെ രണ്ടാമത്തെ പത്രം ഈ രീതിയിൽ ഈ സാധുവിനെ വിളിച്ചിരുത്തിയിട്ട് അഭിനന്ദിച്ച് നിങ്ങൾ ജയിക്കുന്നൊക്കെ പറഞ്ഞാൽ മുഖപത്രം 2009 April 16 വ്യാഴം എന്താ ഹെഡിങ്? ഡോക്ടർ രണ്ടത്താണ് 72,000 ഭൂരിപക്ഷത്തിന് ജയിക്കും. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം പൊന്നാനി മണ്ഡലത്തിൽ എല്ലാ വീടുകളിലും കൊടുത്ത പത്രമാണ് 72,000 ഭൂരിപക്ഷത്തിന് രണ്ടത്താണ് ജയിക്കും. എന്നിട്ട് ഇതിൽ എഴുതുന്ന ഭാഗം നോക്കും നിങ്ങൾ. ഇതിൽ AICC നിയോഗിച്ച ഒരു സമിതി ഇങ്ങനെ ഒരു നിരീക്ഷണം നടത്തി എന്നാണ് അവർ പറയുന്നത്. കോൺഗ്രസുകാരോട് കുറച്ച് കാര്യം പറയണത് അവസാനം പറയാം. ഇവിടെ നിരീക്ഷകരുടെ റിപ്പോർട്ടും പറഞ്ഞുകൊണ്ട് ഡോക്ടർ ഹുസൈൻ എടുത്താണ് 68,000-72,000 ഇടയിലുള്ള ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്നാണ് റിപ്പോർട്ടിൽ കാണിച്ചിരിക്കുന്നത്. ഇപ്പൊ ഇതൊക്കെ കാണിക്കുമ്പോൾ ചിലപ്പോൾ പേടിക്കുണ്ടാവും. പൊന്നാനി അയച്ചിട്ട് ഫാൻ ഉണ്ടാവുമല്ലോ, കാറ്റുകൊണ്ടിരുന്നോ? വേറെ മാർഗമൊന്നുമില്ലല്ലോ, അതേ മാർഗമുള്ളൂ, കാറ്റുകൊണ്ടിരിക്കേണ്ടി വരും. ഇതിൽ പറയുന്ന നോക്കും നിങ്ങൾ, മഞ്ചേരിയും കുറ്റിപ്പുറത്തും തിരൂരിലും കണക്കിന് കൊടുത്തിട്ടും പഠിക്കാൻ തയ്യാറല്ലാത്തൊരു പാർട്ടിയാണ് അവരെ നല്ലത് പഠിപ്പിക്കാനുള്ള അവസരമാണിത്. ഇത് സുന്നി പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ വെടുന്ന രക്തസാക്ഷികളെ ഓർമ്മിച്ച് വോട്ട് കുത്തുന്ന തെരഞ്ഞെടുപ്പാണ്. കണ്ണീര് കുടിച്ച പണ്ഡിതന്മാരുടെ സങ്കടങ്ങൾക്ക് തീർപ്പുണ്ടാക്കുന്ന സമയമാണ്. അടിയും ഇടിയും തൊഴിയും കൊണ്ട് തലയും തൊലിയും പോയ നിരപരാധർ വിധി പറയുന്ന മത്സരമാണ്. ഓർത്തു വെക്കുക, കണക്കുകൾ പിഴക്കാതെ ചൂണ്ടുവിരൽ പ്രയോഗിക്കുക. കണക്ക് പഴച്ചു ഇവർ പറഞ്ഞത് എന്തോ അതിന് മുഴുവൻ എതിരാക്കുക.